ഹായ്, അപ്പം എല്ലാവർക്കും ട്രാവൽ വിത്ത് അലോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ഞാൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങളിന്ന് നിൽക്കുന്നത് നമ്മുടെ മുനീർ ഭായിയെ പൊക്കിക്കൊണ്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഞങ്ങളിന്ന് നിൽക്കുന്നത് മൂന്നാർ പള്ളിവാസലുള്ള അമ്പാടി എസ്റ്റേറ്റാണ്. അമ്പാടി എസ്റ്റേറ്റിനെ പറ്റി ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതൊരു 125 ഏക്കർ സ്ഥലത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യ കൃഷികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടി. അതിൻ്റെ അകത്ത് 8 റൂംസുണ്ട്, 4 കോട്ടേജുകളായിട്ട്, ഒരു 3 ബെഡ്റൂം കോട്ടേജും ഉണ്ട്. അങ്ങനെ ടോട്ടൽ 11 റൂമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു 5 സ്റ്റാർ ലക്ഷറി സെറ്റപ്പിലാണ് ഈ പ്രോപ്പർട്ടിയിലെ റൂംസ് എല്ലാം ചെയ്തേക്കുന്നത്. അപ്പം അതുകൂടാതെ ഒരു ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും അഡ്വഞ്ചർ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ട്രക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ അമ്പാടി എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫുള്ള് അമ്പാടി എസ്റ്റേറ്റിലെ കാഴ്ചകളാണ്. അപ്പം നമുക്ക് അമ്പാടി എസ്റ്റേറ്റിലെ റൂമിൻ്റെ ഫെസിലിറ്റിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ പണ്ട് കോളിംബെല്ലിൻ്റെ പോലെയൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ സംഭവമാണ് ഇത്. കണ്ടോ, ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയാൽ മതി, അപ്പോൾ അത് കയറാം. അപ്പം ഈ കാണുന്നതാണ് അമ്പാടി എസ്റ്റേറ്റിലെ റൂം. നല്ല വലിയ റൂമാണ്, അതായത് 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇവിടുത്തെ ഒരു റൂം. അപ്പോൾ നമുക്ക് ബാക്കി ഒന്ന് ഫുള്ള് കാണാം, എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് ഈ റൂമിൻ്റെ അകത്തുള്ളത്. നമ്മൾ ഈ കതക് തുറന്ന് കയറി വരുമ്പോൾ ഇങ്ങനൊരു പോർഷനാണ്. ഇവിടെ ഇരിക്കാൻ വേണ്ടി ചെയറും ടേബിളും ഒക്കെ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു മിനി ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്നാക്സ് കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. കുടിക്കാൻ വേണ്ടി വെള്ളവും ഡ്രിങ്ക്സും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നല്ല കരിങ്കല്ലാട്ടോ, നല്ല അടിപൊളി ഡിസൈനിങ് ആണ് റൂം. ഈ റൂമിൻ്റെ അകത്തോട്ട് കയറിയാൽ തന്നെ പോസിറ്റീവ് ഫീലിങ്സ് കിട്ടുന്ന രീതിയിലാണ് ഈ റൂം ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ബെഡിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടി ഇവിടുത്തെ ഒരു 4 സ്റ്റെപ്പുണ്ട്. ഈ 4 സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ് 3 ഇതള് പൂവൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ടാണ് വെച്ചേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ബെഡുണ്ട്, ഒരു എക്സ്ട്രാ ബെഡായിട്ട് ഇട്ടേക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ആദ്യം ഒരു 3 പേര് വരുമെന്നാണ് പറഞ്ഞത്, പിന്നെ 2 പേരായി. അപ്പോൾ അതിനുവേണ്ടി അത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഈ എക്സ്ട്രാ ബെഡ് കണ്ടാൽ തന്നെ അറിയാം, ചില ഹോട്ടലുകളിൽ വന്നാൽ എക്സ്ട്രാ ബെഡ് എന്ന് പറഞ്ഞാൽ ഒരു നിലത്തൊരു ബെഡാണ് ഇട്ട് തരുന്നത്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ഒരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന കട്ടിൽ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ബെഡ് സെറ്റ് ചെയ്തേക്കുന്നത്. 2 സൈഡിലും ടേബിൾ ലാമ്പൊക്കെ ബെഡിൻ്റെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ പണ്ട് ഈ സിനിമയ്ക്കകത്തെ കാണുന്ന പോലെ ടോപ്പിൽ നിന്ന് ഒരു ഗ്ലാസ് ഉണ്ട്. അപ്പോൾ നല്ല വെട്ടം ഏത് സമയത്തും റൂമിൽ കിട്ടും. ഇവിടെ നല്ലൊരു അടിപൊളി കണ്ണാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫുള്ള് കാണാൻ പറ്റുന്നൊരു അടിപൊളി കണ്ണാടി.
പിന്നെ ഇവിടെ 2 ചെയർ ഇട്ടിട്ടുണ്ട് ഈ പുറത്തോട്ട് നോക്കിയിരിക്കാൻ വേണ്ടി. എന്താണെന്ന് വെച്ചാൽ രാത്രി സമയമൊക്കെ ആകുമ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ ഡോറുണ്ട്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് റൂമിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ ഡോറ് തുറന്നാൽ കിട്ടുന്ന വ്യൂ. ഇപ്പോൾ നമ്മുടെ ഈ കസേര കൂടാതെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈവനിങ്ങും നൈറ്റൊക്കെ ഇരിക്കാൻ വേണ്ടി ഇവിടെ ഒരു കസേരയും ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ മുന്നിറാശ നേരത്തെ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ റൂമിൻ്റെ അകത്ത് ഇരിക്കുന്ന ഈ ഒരു സ്പേസിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ എല്ലാ ഡോറിലും സൈഡിലും ഒക്കെ നല്ല കർട്ടൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് പ്രൈവസി ആയിട്ട് ഇരിക്കാൻ പറ്റും. അതെല്ലാം പുറത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി. ഫുള്ള് ഗ്ലാസ്സാണ്. ഈ ഡോറിൻ്റെ ഇവിടെ എല്ലാം ഗ്ലാസ്സാണ്. നമുക്ക് ഫുള്ള് പൊക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ വ്യൂ കിട്ടും. അതായത് മഞ്ഞൊക്കെ അടിച്ച് കയറുമ്പോൾ നമുക്ക് ഇവിടെ ഈ കസേര ഇരുന്ന് നല്ല സുഖമായിട്ട് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ഇരുന്ന് നേരത്തെ വ്യൂ ഇങ്ങനൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടെ റൂമിൽ TV അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു കർട്ടനുണ്ട്. ഇത് പൊക്കിക്കഴിഞ്ഞാൽ ബെഡിൽ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും. നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് റൂമിൻ്റെ അകത്ത് കുറച്ചുകൂടെയൊക്കെ വെട്ടം വേണം, അല്ലെങ്കിൽ പുറത്തെ കാഴ്ചകൾ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തൊട്ട് ഇവിടുത്തെ എല്ലാം ഫുള്ള് ജനൽ നമുക്ക് ഓപ്പൺ ആക്കി ഇടാൻ പറ്റും. അതായത് കർട്ടൻ നമുക്ക് പൊക്കിയിട്ട് കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് വ്യൂ കിട്ടും. നമുക്കപ്പോൾ ഈ റൂമിൻ്റെ ടോയ്ലറ്റ് ഒന്ന് പോയി നോക്കാം. എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് വീഡിയോ ചെന്നാൽ ഈ ടോയ്ലറ്റ് കയറി നോക്കുന്നുണ്ട്. എനിക്കൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ റൂം അത്യാവശ്യം മോശമായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടോയ്ലറ്റ് അല്ലെ നീറ്റ് ആൻഡ് ക്ലീൻ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ടോയ്ലറ്റ് ഒന്ന് പോയി നോക്കാം. അമ്മോ, നല്ല അടിപൊളി സെറ്റപ്പ്, നല്ല സ്പേസ് ഉണ്ട്. താഴെ ടവലൊക്കെ ഇട്ടിട്ട് നേരത്തെ പൂവിൻ്റെ ഇതളൊക്കെ പറിച്ചു വെച്ചിരുന്നുണ്ട്. കണ്ട ഹോട്ട് വാട്ടറും നോർമൽ വാട്ടറും ഫെസിലിറ്റി ഉണ്ട്. നോർമലി എല്ലാ ഹോട്ടലും ഉള്ള പോലെ അത് മൂന്നാർ ഏത് ഹോട്ടലിൽ ചെന്നാലും ഉള്ളൊരു സംഭവമാണ്. പിന്നെ അത് ഷേവിങ് കിറ്റ് തൊട്ട് ഓൾമോസ്റ്റ് ചീപ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യം ബാത്ത് ജെല്ല് കാര്യങ്ങളൊക്കെ
ഇത് അത്യാവശ്യമൊന്നുമില്ല, കുറച്ച് കൂടുതൽ ഐറ്റങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഷേവിങ് കിറ്റ് ഉണ്ട്, ഷാമ്പു ഉണ്ട്, സോപ്പ് ഉണ്ട്, അങ്ങനെ ഡെന്റൽ കിറ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ നമ്മുടെ ക്ലോസറ്റ്, നമുക്ക് ഷവർ ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസ്, ഇതിൻ്റെ അകത്തിൻ്റെ ചെടിയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കുളിക്കാൻ വേണ്ടിയുള്ള സ്പേസ്, അത്യാവശ്യം നല്ല ഇടമുണ്ട്. കൊള്ളാം, സാധനം എന്തായാലും പ്രോപ്പർട്ടി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊടുക്കുന്ന ക്യാഷിനുള്ള സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് റൂമിലെ കാഴ്ചയൊക്കെ കണ്ട് കഴിഞ്ഞു. നമുക്കിത് പുറത്തോട്ട് പോകാം. ആശാൻ ഓർഡർ ചെയ്ത് നല്ലൊക്കെ കഴിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും, എല്ലാ സാധനം തീരും. ക്യാഷിനോട്ടൊക്കെയാണ് ഇരുന്ന് കഴിക്കുന്നത്. കിട്ടുന്നില്ലല്ലോ. അപ്പോൾ മിസ്റ്റർ മുനീർ, എങ്ങനെയുണ്ട് നമ്മുടെ അമ്പാടി എസ്റ്റേറ്റ് വന്നിട്ട്? സംഭവം എങ്ങനെയുണ്ട്? റൂം കണ്ടിട്ട്? റൂം കൊള്ളാടാ, നൈസുണ്ട്. റൂമിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രത്യേകിച്ച് പറയേണ്ടത് ഇവിടുത്തെ ഈ നമ്മുടെ സ്പേസ്. ഈ പല ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കിടക്കുന്ന ബെഡ് ഭിത്തിയെ മുട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭിത്തിയെ പോയി നിൽക്കും, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഈ റൂമിൻ്റെ അകത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങോട്ട് നോക്കിയാൽ അറിയാം, ആവശ്യത്തിൽ കൂടുതൽ സ്പേസിലാണ് ഈ സാധനം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സുഖമായിട്ട് തന്നെ നമുക്ക് താമസിക്കാൻ പറ്റും. പിന്നെ എന്താണ്? പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഫർണിഷിങ്, അതുപോലെ പെയിൻറ്റിങ്, ലൈറ്റപ്പ്, എന്താ പറയുക, ഒരു നമ്മളൊരു റൂമിലെ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ, നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ മനസ്സിലുണ്ടായിരുന്ന, പുറമേ കാണുമ്പോഴുള്ള മനസ്സിലുണ്ടായിരുന്ന ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, അകത്തേക്ക് വരുമ്പോൾ ആ ലൈറ്റപ്പും ഈ പെയിൻറ്റിങ്ങും അതുപോലെ ചുമർചിത്രങ്ങളും എല്ലാം വളരെ വളരെ ഭംഗിയുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക്, ഞാൻ അടുത്ത കാലത്ത് പോയ കുറേ ഹോട്ടലുകൾ വെച്ച് നോക്കിയാൽ ഏറ്റവും ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു, ഇഷ്ടപ്പെടും, ആര് വന്നാലും ഇഷ്ടപ്പെടും. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. അപ്പോൾ അതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ, ആര് വന്നാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റൂമാണ് അമ്പാടി എസ്റ്റേറ്റ്. അപ്പോൾ നമുക്ക് പുറത്തോട്ട് പോയി നോക്കാം. വേറെ കാര്യമുണ്ട്, ഈ ഞാൻ വന്ന് പല ഹോട്ടലും പറഞ്ഞ് ഹോട്ടൽ കൊള്ളാം, നല്ലതാണ് ഇങ്ങനെ പറയുന്നതിന് നമ്മൾ കാശ് മേടിച്ചിട്ട് പറയുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, ഒരാൾ ഒരു പ്രോപ്പർട്ടി കാണാൻ വന്നാൽ ഈ കണ്ട ഫോട്ടോയും ഒന്നും കണ്ട് ഒരാൾ പറ്റിക്കപ്പെടാതെ എന്താണോ അവർക്ക് വന്നാൽ കിട്ടുന്നത് ആ സാധനം നിങ്ങളുടെ മുമ്പിലെത്തിക്കണം. അതാണ് ഞങ്ങളുടെ ട്രാവൽ വിത്ത് അലോക്ക് എന്ന് പറയുന്ന അലോക്ക് ട്രാവൽസിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ പുറത്തോട്ട് പോയി കാണാം. കുറച്ച് മഴയുണ്ട്, എന്നാലും നമുക്ക് പോകാം.
നമ്മൾ അമ്പാടി എസ്റ്റേറ്റിൽ കൂടിയാണ് ഇത് നടക്കുന്നത്. ട്രക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ നല്ലൊരു സ്പോട്ടാണ് അമ്പാടി എസ്റ്റേറ്റ്. കാരണം ഏകദേശം ഒരു 125 ഏക്കറിൻ്റെ അതാണ് പ്രോപ്പർട്ടി ഇരിക്കുന്നത്. അത് 100 ഏക്കറും നമുക്ക് നടക്കാൻ പറ്റും. അത്യാവശ്യം നല്ല മീഡിയം ട്രക്ക് വേണമെങ്കിൽ മീഡിയം ട്രക്ക് ചെയ്യാം, ഹെവി ട്രക്ക് വേണമെങ്കിൽ ഹെവി ട്രക്ക് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മഹേന്ദ്രജി ഉണ്ട്, പുള്ളിയാണ് ഇവിടുത്തെ നേച്ചറിസ്റ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് പുള്ളിയിൽ നിന്ന് തന്നെ ഒന്ന് കേൾക്കാം. നമ്മുടെ ഇവിടെ ട്രക്കിങ് ചെല്ലുകയാണെന്നാണെങ്കിൽ നാച്ചുറൽ ആസ്വദിച്ച്, പിന്നെ അതേപോലെ ഇവിടുത്തെ പക്ഷികൾ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ അല്ല, ഇവിടെ 72 വെറൈറ്റി ഓഫ് ബേർഡ്സ് ഉണ്ട്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ 72 സൈസ് പക്ഷികളെ നമുക്കിവിടെ കാണാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ വെതറിലും പിന്നെ മൈഗ്രേഷനായി വരുന്നുണ്ട് ബേർഡ്സ്. പിന്നെ അതേപോലെ മലയന്നാനുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഇടയ്ക്ക് ആനയൊക്കെ കാണാൻ പറ്റും. പിന്നെ അതേപോലെ കേഴമാൻ, ഫോക്സ്, വൈൽഡ് ബോർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് നമ്മളിവിടെ. റിയൽ ഒരു അഡ്വഞ്ചർ തന്നെയാണ് ഇവിടെ. നമുക്കിതിനകത്ത് കയറി ചെല്ലുമ്പോഴത്തേക്ക് മറക്കാൻ കഴിയാത്ത ഒരു ഫോറസ്റ്റ് പോലെ ഒരു ഫീൽ കൊടുക്കുന്നതാണ് നമ്മുടെ പ്ലാന്റേഷൻ, അമ്പാടി എസ്റ്റേറ്റ് പ്ലാന്റേഷൻ. നമ്മുടെ അമ്പാടി എസ്റ്റേറ്റിലെ 3 ബെഡ്റൂം കോട്ടേജാണ് അതൊക്കെ. അപ്പം ജസ്റ്റ് ഒന്ന് കയറി കാണാം. ഇതാണ് നമ്മുടെ 3 ബെഡ്റൂം കോട്ടേജിൻ്റെ ആഘോഷം. വരുന്ന ലിവിങ് റൂമാണ്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇത് 2ാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇത് 3ാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ അത് ടോട്ടൽ 3 ബെഡ്റൂമും ഉണ്ട്, 2 ബാത്റൂമും ഉണ്ട്. ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു ബാത്റൂം അല്ലാത്ത കോമൺ ആയിട്ടുള്ള യൂസ് ചെയ്യുന്നു. TV കാണാൻ വേണ്ടിയുള്ള സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഈ 3 ബെഡ്റൂം കോട്ടേജ് നല്ലൊരു സംഭവമാണ്. കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ മെയിൻ ബിൽഡിങ്ങിൽ നിന്നൊക്കെ മാറിയാണ് ഇരിക്കുന്നത്. ഒരു ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിയുമ്പം നല്ല രീതിയിൽ വന്ന് നമുക്ക് താമസിക്കാൻ പറ്റും. കാരണം വേറെ ശല്യങ്ങളൊന്നുമില്ല, നമ്മുടേതായിട്ടുള്ളൊരു ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. അത്യാവശ്യം കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഒരു ഊഞ്ഞാൽ, 2 ഊഞ്ഞാൽ, അവിടെ ഒരു കൊട്ട ഊഞ്ഞാലും ഉണ്ട്, ഒരു നോർമൽ ഊഞ്ഞാലും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂം കോട്ടേജ് നല്ല അടിപൊളിയാണ്. നമ്മുടെ ഇവിടെ റൂംസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കോട്ടേജിൻ്റെ അകത്ത് 2 റൂമായിട്ടാണ്. പക്ഷേ 2 എൻട്രിയാണ്. ഇതൊരു റൂമിൻ്റെ എൻട്രി, ഇത് വേറെ റൂമിൻ്റെ എൻട്രി. അപ്പോൾ നമ്മളൊരു ഫാമിലിയായിട്ടൊക്കെ വന്ന് 2 ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ അടുത്തടുത്ത് തന്നെ നമുക്ക് താമസിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ചുറ്റും നടക്കാൻ തേക്കുന്ന ഇഷ്ടംപോലെ ഇടയുണ്ട്. ഇവിടെ കോട്ടേജാണ് ഇത്. അങ്ങോട്ട് ചുറ്റും നടക്കാൻ വേണ്ടി ഇവിടുത്തെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. സംഭവം എന്തായാലും കൊള്ളാം. നമ്മളൊരു അടയ്ക്കപ്പെട്ട മുറി വന്ന് താമസിച്ചൊരു ലക്ഷറി സ്റ്റേ ആസ്വദിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് നല്ല സ്റ്റേ ചെയ്യുന്ന റൂമൊക്കെ നല്ല അടിപൊളി ലക്ഷറിയും, പിന്നെ ചുറ്റും നടക്കാൻ നേച്ചറുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ഏരിയകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പാണ്. ഈ ചില സ്ഥലത്ത് ചെന്നാൽ ഇവിടെയൊക്കെ ടൈല് പാകിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊന്നുമില്ല, സാധാരണ പുല്ലൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നടക്കാൻ ആവശ്യത്തിൽ കൂടുതൽ സ്പേസ് ഉണ്ട്. ഈ റിസോർട്ട് ഇരിക്കുന്നത് 125 ഏക്കറിൻ്റെ അകത്താണ് നമ്മുടെ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി നടക്കുമ്പോൾ നല്ല ഓരോ സൈസിലുള്ള പൂക്കൾ ഇവിടെ ഉണ്ട്. വേറെ ഇഷ്ടം പോലെ പക്ഷികളാണ്. ഇതൊക്കെ നടക്കുമ്പോൾ ഫുള്ള് കേൾക്കാൻ പറ്റുന്ന പക്ഷിയുടെ കരച്ചിലും ഈ സൗണ്ടുകളും മാത്രമാണ്. അതൊരു സംഭവം കൊള്ളാം. മൂന്നാർ ഞാൻ വന്ന് കണ്ടതിൽ വെച്ച് നമുക്കൊരു 5-ൽ 5 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടികളിൽ ഒന്നാണ് ഈ അമ്പാടി എസ്റ്റേറ്റ്. ഈ മരത്തിലൊക്കെ ഇഷ്ടം പോലെ പക്ഷികളുണ്ട്. ഇവിടെ വേറൊരു സാധനമുണ്ട്. ഈ മരത്തെ നോക്കിയാലും ആ മരം കണ്ടോ, ആ മരത്തിൽ ഇഷ്ടം പോലെ പക്ഷികളുണ്ട്. അതൊക്കെ ഒന്ന് നോക്കാൻ കിട്ടുമെന്നുള്ളത്. അതായത് ഒരു ബേർഡ് വാച്ചിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നാൽ മതി. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ കൂടെ പറന്ന് നോക്കോളൂ. ഈ നമ്മുടെ ഈ അമ്പാടി എസ്റ്റേറ്റിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മൂന്നാർ ടൗൺ എത്തുന്നതിനേക്കാളും മുമ്പ് ഈ 2-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ അമ്പാടി എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. എനിവേ ഈ മൂന്നാറിലോട്ട് പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഈ അമ്പാടി എസ്റ്റേറ്റ് എന്നുള്ള ബോർഡ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇത്രയും സ്റ്റേ ചെയ്യാനുള്ള നല്ലൊരു ഫെസിലിറ്റിയും ട്രെക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ നമ്മളെ ഇങ്ങോട്ട് ക്ഷണിച്ചത് നമ്മുടെ സ്വന്തം ശ്രീജിത്ത് ഭായിയാണ്. പുള്ളി ഇവോൾവിങ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടൽസിൻ്റെ മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത്. എന്തായാലും ശ്രീജിത്ത് ഭായിയുടെ ഒരു പ്രത്യേകം നന്ദി. അപ്പോൾ നമ്മുടെ അമ്പാടി എസ്റ്റേറ്റിലെ കാഴ്ചകൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതിങ്ങനെ എന്താണ് എല്ലാ പ്രാവശ്യവും നീ തന്നെയല്ലേ ക്ലോസ് ചെയ്യണം? ആൾക്കാരെ മടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, പ്രാവശ്യം ഞാൻ ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കൂടെ ഷെയർ ചെയ്യാനും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.